Hey amigos, welcome back to our channel. Hair dryer hair wax ഒന്നുമില്ലാതെ തന്നെ എങ്ങനെ നമ്മളുടെ മുടി സ്റ്റൈൽ ചെയ്യാം, സെറ്റ് ചെയ്യാം, അതാണ് ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇത് നിങ്ങൾക്ക് കുറച്ച് വെള്ളം മാത്രം മതി. ആൻഡ് ഇനി ഞാൻ പറയാൻ പോകുന്ന സിമ്പിൾ ടിപ്സ് ഫോളോ ചെയ്യുകയും ചെയ്യാം. അതേപോലെ വീഡിയോയുടെ അവസാനം ബോണസ് ആയിട്ട് ഈ സ്കൂളിലും കോളേജിലും ഓഫീസിലും ഒക്കെ പോകുന്നവർക്ക് വേണ്ടിയിട്ട് 2 ഹെയർ സ്റ്റൈൽസ് കൂടി ഞാൻ പറഞ്ഞിരുന്നുണ്ട്. സോ വീഡിയോ അവസാനം വരെ കാണാം. ഓക്കെ, ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങളുടെ മുടി ഷോർട്ടാണ് അല്ലെങ്കിൽ ഒരു മീഡിയം ലെങ്ത് ഒക്കെയാണ്, നിങ്ങൾക്ക് നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ട്രിക്ക് നിങ്ങൾക്ക് വളരെ എഫക്റ്റീവ് ആയിരിക്കും. ബട്ട് ഇനി അതല്ല, നിങ്ങളുടെ മുടി ഭയങ്കര ലോങ് ആണ്, ശരിക്കും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ ഇത് അത്രയ്ക്ക് അങ്ങോട്ട് എഫക്റ്റീവ് ആയിരിക്കില്ല, കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അതേപോലെ വേറൊരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനായിട്ടുള്ളത്, നിങ്ങൾക്ക് ഈ ട്രിക്ക് യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഷാംപൂ അപ്ലൈ ചെയ്തിട്ടുണ്ടാവാൻ പാടില്ല. ബിക്കോസ് നമുക്കറിയാം ഷാംപൂ യൂസ് ചെയ്താൽ പിന്നെ നമ്മളുടെ മുടി സിൽക്കി ആയി മാറും അല്ലേ, അതിങ്ങനെ താഴേക്ക് വീഴും, ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ട്രിക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഷാംപൂ യൂസ് ചെയ്തിട്ടുണ്ടാവാൻ പാടില്ല. ഓക്കെ, സോ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ മുടി നന്നായിട്ട് നനയ്ക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പൈപ്പിൻ്റെ ചുവട്ടിൽ തല വെച്ച് നനയ്ക്കാം, അല്ലെങ്കിൽ ഒരു മഗ് യൂസ് ചെയ്തിട്ട് നനയ്ക്കാം. ഇനി അതുമല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഒരു 10-20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ സ്പ്രേയർ വാങ്ങിക്കാൻ കിട്ടും. ഇത് അറ്റാച്ച് ചെയ്ത് നിങ്ങൾക്ക് വാട്ടർ സ്പ്രേ ചെയ്യാം. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ മുടിയിലുള്ള എക്സസ് വാട്ടർ ഒരു ടവലെടുത്ത് തുടച്ച് കളയുക എന്നതാണ്. ബട്ട് ഓർക്കുക, ജെന്റിലായിട്ട് വേണം തുടയ്ക്കാനായിട്ട്, നന്നായിട്ട് അമർത്തി തുടച്ച് മുടിക്ക് ഡാമേജ് വരുത്തരുത്. ഇനി അടുത്ത് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഏത് സൈഡിലേക്കാണോ പൊതുവേ മുടി ചീകാറ് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ചീകി വയ്ക്കാം. ഓക്കെ, ഓപ്പോസിറ്റ് സൈഡിലേക്ക് മുടി ചീകി വയ്ക്കുക. അതെന്നിട്ട് ഒരു ബാൻഡ് വെച്ചോ അല്ലെങ്കിൽ ഹെയർ ബാൻഡ് ഒക്കെ വെച്ചിട്ട് മുടി ആ സൈഡിലേക്ക് തന്നെ ഹോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് അത് മോഡറേറ്റ് ആയിട്ടൊന്ന് ഡ്രൈ ആവണം. ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്, നിങ്ങൾ നോർമലി ബെൻഡ് ചെയ്ത് വെക്കുന്ന സൈഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ബെൻഡ് ചെയ്ത് വെച്ചാൽ അത് നിങ്ങളുടെ മുടിക്ക് കുറച്ചുകൂടി വോളിയം നൽകും ആൻഡ് അത് ഈസി ആയിട്ട് സെറ്റ് ആവുകയും ചെയ്യും. സോ ഇനി നിങ്ങളുടെ മുടി മോഡറേറ്റ് ആയിട്ടൊന്ന് ഡ്രൈ ആയതിനു ശേഷം ആ ഹെയർ ബാൻഡ് അങ്ങ് എടുത്തു മാറ്റാം. എന്നിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഹെയർ സ്റ്റൈൽ സെറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുടിയുടെ വോളിയം നന്നായിട്ട് കൂടിയതായിട്ട് കാണാൻ പറ്റും. ഇനി ഹെയർ സ്റ്റൈൽ സെറ്റ് ആയതിനു ശേഷം അതേ പ്ലേസിൽ തന്നെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 2-3 തുള്ളി എണ്ണ എടുക്കാം, വെളിച്ചെണ്ണ. എന്നിട്ട് അത് നിങ്ങളുടെ കയ്യിൽ നന്നായിട്ട് റബ്ബ് ചെയ്ത് നിങ്ങളുടെ ഡിസൈർഡ് ഹെയർ സ്റ്റൈൽ ഡയറക്ഷനിൽ അപ്ലൈ ചെയ്യാം. അത് നിങ്ങളുടെ മുടിക്ക് കുറച്ചുകൂടി വോളിയം ആഡ് ചെയ്യും ആൻഡ് അതേപോലെ ഒരു ഷൈനിങ് അപ്പിയറൻസും ഉണ്ടാവും ആൻഡ് നിങ്ങളുടെ ഹെയർ നല്ല സ്റ്റഡി ആയിട്ട് നിൽക്കുകയും ചെയ്യും. ഓക്കെ, ടൈം ഫോർ ബോണസ് ടിപ്പ്. ഓഫീസിൽ വർക്ക് ചെയ്യുന്നവർക്കും അതേപോലെ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിലൊക്കെ പഠിക്കുന്നവർക്കും ഒക്കെ സ്യൂട്ട് ആവുന്ന 2 ഹെയർ സ്റ്റൈൽസ് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് വൺ ആണ് സൈഡ് പാർട്ട് വിത്ത് എ പഫ്. ഈ ഹെയർ സ്റ്റൈൽ നിങ്ങളുടെ മുടി ആദ്യം ഒരു സൈഡിലേക്ക് ചീകി വയ്ക്കാം. സൈഡിലേക്ക് നിങ്ങൾ ചീകിയാൽ അത് ആ സൈഡിലുള്ള ലൈനിനെ കുറച്ച് പ്രോമിനൻ്റ് ആയിട്ട് കാണിക്കും ആൻഡ് ദെൻ നിങ്ങളുടെ മുടിയുടെ ഫ്രണ്ട് ഭാഗം കുറച്ചൊന്ന് പൊന്തിച്ച് വെക്കണം. അതുകൊണ്ടാണ് ഇതിനെ പഫ് എന്ന് വിളിക്കുന്നത്. ആൻഡ് സെക്കൻഡ് ഹെയർ സ്റ്റൈലാണ് അണ്ടർ കട്ട്. ഇതിൽ നിങ്ങളുടെ മുടി 2 സൈഡിലും ഷോർട്ട് ആക്കി വെക്കുക. ദെൻ ടോപ്പ് ഏരിയയിൽ മുടിക്ക് കുറച്ച് വോളിയം വെക്കുകയും ചെയ്യാം. ഇത് നിങ്ങളുടെ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിലൊക്കെ റൂൾസ് അനുസരിച്ച് ഇതിൽ ചേഞ്ചസ് ഒക്കെ വരുത്താനാവുന്നതാണ്. ഫേസ് ഷേപ്പ് അനുസരിച്ച് എങ്ങനെ നിങ്ങൾക്ക് സ്യൂട്ട് ആവുന്ന ഹെയർ സ്റ്റൈൽ ചൂസ് ചെയ്യാം എന്നതിനെ പറ്റിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാനായിട്ട് ലെഫ്റ്റ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്യാം. ആൻഡ് അട്രാക്റ്റീവ് ആയിട്ടുള്ള ആളുകളുടെ ഹാബിറ്റ്സ് എന്തൊക്കെയാണ് എന്നറിയാൻ വേണ്ടിയിട്ട് റൈറ്റ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്യാം. താങ്ക് യു ഫോർ വാച്ചിങ്. ഹാവ് എ നൈസ് ഡേ.